അന്ന് ഭക്ഷണം കൊടുക്കാൻ ആര് വേണ്ട? ഭാര്യയുടെ ആവശ്യമില്ല, തൊഴിമാരൊക്കെയാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പം ഭാര്യയോടെ ഓർമ്മ വന്നപ്പം എവിടെ പോയി എന്റെ ഭാര്യ? അവിടുന്ന് അന്തപ്പുര സ്ത്രീകളോട് ചോദിച്ചു, അന്തപ്പുര സ്ത്രീയോ അപ്രച്ചൽ വിമനായവ വേദിഷൽ അഭിവക്കുശലം രാമാശേശരേണം യഥാപുര. നിങ്ങള് ഞങ്ങളോട് ചോദിക്കുന്നു അങ്ങേ അങ്ങയുടെ ഭാര്യയെ കുറിച്ച്, രാജ്ഞിയെ കുറിച്ച്. പാവം നോക്കൂ, അടുത്ത മുറിയിൽ പോയി നോക്കൂ, അങ്ങയുടെ ബെഡ്റൂമിൽ പോയി നോക്കൂ. അവിടെ പോയപ്പോ കാണുന്നതോ, അവിടെ ചെന്നപ്പോ കാണുന്നത് ഭൂതലേ നിരവസ്ഥാരേ ശയാനം പശ്യ ശത്രുകൻ. പോയി കാണോ അങ്ങയുടെ പത്നി അവിടെ കിടക്കുന്നെന്ന് പോയി നോക്കുമ്പോ അവിടെ ചെന്നപ്പോ കാണുന്നത് പുരഞ്ജന സമഹിഷം നിരീക്ഷ്യാവതു വധുതാം ഭുവി തത്സംഗോമദജ്ഞാനോ വൈക്ലബ്യം പരമം യയൂ. തന്റെ ശരീരവും മനസ്സൊക്കെ തളർന്ന് കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊക്കെ വരുന്നത് പോലെയാണ് ആ ഭാര്യ കിടക്കുന്നത്. വേഗം ആ ഭാര്യയുടെ ശിരസ്സെടുത്ത് തന്റെ മടിയിൽ വെച്ചുകൊണ്ട് പസ്പശ്ചപാദയുകളും ആഹച്ച ഉത്സംഗലാളിതം. പുരഞ്ജനൻ തന്റെ ഭാര്യയുടെ തല മടിയിൽ വെച്ചുകൊണ്ട് തലോടിക്കൊണ്ട് ചോദിക്കുകയാണ്, നൂനം ത്വത്കൃത പുണ്യാസ്തേ വൃത്യായേശീശരാശുഭേ കൃതാഗസ്വാത്മസൽകൃത്വ ശിക്ഷാദണ്ഡം നയുഞ്ചതേ. ആരാണ് ദേവി ഇങ്ങനെ വേദനിപ്പിച്ചത്? ആരാണ് ദേവി ഇങ്ങനെ അസ്വാസ്ഥ്യപ്പെടുത്തിയത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ. എന്ത് കുഴപ്പം? ഭാര്യ കരഞ്ഞാൽ ഇയാളും കരയും, ഇയാളും കരഞ്ഞ് കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, സാത്വം മുഖം സുതതി സുബ്രതരാനുരാഗഭാരവീട വിളംബിത വിനസദ്ധിതാവലോകം നിലാളകാളീഭിരുവക്ൃത മുന്നസം സ്വാനം പ്രദശയ മനസി വൽഗുവാക്യം. ദേവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടുള്ള മുഖം എന്നെ കാണിക്കരുത്. ആ ദേവിയുടെ വളരെ വിശാലമായ പുഞ്ചിരിക്കുന്ന വളരെ സന്തോഷം തരുന്ന സ്വാനാം പ്രദർശ മനസ്സിനെ അതൊന്ന് എനിക്ക് കാണിച്ചു തരൂ. അപ്പൊ രാജാവ് പത്നിയുടെ തല തന്റെ മടിയിൽ വെച്ച് തലോടിക്കൊണ്ട് ദേവിയുടെ മുഖമൊക്കെ ഒന്ന് ആ ദുഃഖമൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ നോക്കാൻ പറയുകയാണ്. എന്താ ഇങ്ങനെയൊക്കെ എന്നെ വേദനിപ്പിക്കണമെന്ന്? ആരാണ് ദേവിയെ വേദനിപ്പിച്ചത്? എന്തിനാണ് വേദനിപ്പിച്ചത്? പ്രസീത പ്രസീത, എന്നെ പ്രസാദം ചെയ്യൂ എന്ന്. രാജാവിന് നല്ലോണം ഭാര്യയോട് എന്തുണ്ടായിരുന്നു? ഇന്നാണെങ്കിൽ അങ്ങനെയൊക്കെ മൈൻഡ് ചെയ്യോ? ഭാര്യ അങ്ങനെ തലവേദന പിടിച്ച് കടന്നു കണ്ടിച്ചാൽ ഭർത്താവ് പറയും, വേണമെങ്കിൽ ഗുളികെടുത്ത് കഴിച്ചു പറയും. കൊഞ്ചിക്കാനും ലാളിക്കാനും ഒന്നും പാർക്കും സമയമില്ല. അങ്ങനെയുള്ളവരുണ്ടോ? ഇനി ഭാര്യയുടെ അടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ ചില ലക്ഷണങ്ങൾ. എന്നാൽ ഈ പുരഞ്ജനൻ പാവം തലയൊക്കെ മടിയിൽ വെച്ച് തലോടിക്കൊണ്ട് ആ ഭാര്യയോട് പറഞ്ഞു, ദേവി ദേവി ഇങ്ങനെ ദുഃഖമുള്ള മുഖം എന്നെ കാണിക്കരുത്, സന്തോഷമുള്ള മുഖം എന്നെ കാണിക്കൂ. എന്താ ദേവി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞപ്പോ 27-ാമത്തെ അധ്യായത്തിലേക്ക് കാണുമ്പോ കടക്കുമ്പോ കാണുന്നത് ആ ദേവിയുടെ മുഖമൊക്കെ മാറി. ഇത്തം പുരഞ്ജനം സദ്രിൽ അശ്വമാനീയ വിഭ്രമേ പുരഞ്ജനി മഹാരാജ രേമേ രമയ ദീപതിം സരാജാ മഹിഷിൻ രാജൻ സുസ്നാദം രുചിരാനനാം കൃതസ്വസ്തേനം തൃപ്തം അഭ്യനന്ദൽ ദുപാഗതം. ആ രാജാവ് ആ ദേവിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു കാര്യം നിശ്ചയിച്ചു, ഇനി ദേവി ഇല്ലാതെ ഒരു സ്ഥലത്തേക്കും പോകുന്ന പ്രശ്നമില്ലാന്ന്. കാരണം ഞാൻ പോയ ദേവിക്ക് ദുഃഖമാണ്, ദേവിക്ക് ദുഃഖം വന്നാൽ എനിക്കും ദുഃഖമാണ്, എന്തിനാ ദുഃഖിക്കാൻ പോകുന്നത്? ദേവി ഇല്ലാതെ ഇങ്ങോട്ട് പോകണ്ട, ഇനി ജീവിതം ഇവിടെ തന്നെ ദേവിയുടെ കൂടെ അങ്ങോട്ട് ആസ്വദിക്കാം എന്ന് കരുതിയിട്ട് പിന്നെ കാമ ജീവിതം അങ്ങോട്ട് നയിക്കുകയാണ്. തയോപകൂട പരിരബ്ധ ഗന്ധരോ രഹോന മന്ത്രേ അവകൃഷ്ടചേതന ന കാലരംഭോ ബുബുദേ ദുരത്യം ദിവാനിഷേധി പ്രമദാ പരിഗ്രഹ. തയോപകൂട ഭാര്യയെ ആലിംഗനം ചെയ്യുന്നത് പറയണം, പരിരന്ധ ഗന്ധരോ കഴുത്ത് പിടിച്ചിട്ടാണ് അത്ര ആലിംഗനം ചെയ്യുക, സ്നേഹം കൂടിയിട്ടായിരിക്കാം. ഏതായാലും അങ്ങനെ അനുരാഗത്തിന്റെയും സന്തോഷത്തിന്റെയും ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോ കാലരംഭോ ബുബുദേ ദുരത്യം, പുറകിൽ കാലം വരുന്നത് കണ്ടില്ല എന്ന് പറയണം. അങ്ങനെ ഒരു വശത്ത് ഭാര്യയോടൊത്തുള്ള ജീവിതം നയിക്കുമ്പോഴും മറുവശത്ത് ആര് കടന്നു വരുന്നു? കാലം കടന്നു വരുന്നത് കണ്ടില്ല. അങ്ങനെ ഭാര്യയുമൊത്ത് പത്നിയുടെ എങ്ങനെ അയാളുടെ ജീവിതം, ശയാന ഉന്നദ്ധ മതോ മഹാമന മഹാർഹ തൽപേ മഹിഷി ഭുജോപതി താമേവ വീരോ മനുതേ പരം യഥാ തമോഭിഭൂതോ നിജം പരം ചെയൽ. ശയാന അദ്ദേഹം എങ്ങനെ കടന്നുറങ്ങ, മഹിഷി ഭുജോപതി ഭാര്യയുടെ കൈത്തണ്ടയിൽ തല വെച്ചിട്ട് കിടക്കും അത്രേ. അന്ന് തലയണ ഇല്ലാത്തതുകൊണ്ടല്ല, എന്നാലും അദ്ദേഹത്തിന് അതാണ് ഇഷ്ടം. അപ്രകാരം ഭാര്യയുടെ കൈത്തൊണ്ടയിൽ കിടന്നുറങ്ങി. താമേവ വീരോ മനുതേ പരം യഥാ, ഇതിനേക്കാളും പരമാനന്ദം വേറില്ല അത്രയാൾക്ക് ഭാര്യയുടെ കൈത്തണ്ടയിൽ കിടന്നുറങ്ങുക.
തമോഭിഭൂതോ നിജം പരമ്യൽ. ഇതിനേക്കാളും നല്ല സുഖകരമായ ജീവിതം വേറെന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതേയില്ല. തമോ അഭിഭൂതോ, അന്ധകാരത്തിൻ്റെ അന്ധകാരത്തിൽ ആ ഭാര്യയുടെ ശരീരവുമായിട്ടുള്ള ഒരു താതാത്മ്യം കൊണ്ട് ആ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന സുഖം തന്നെയാണ് സുഖം എന്നങ്ങോട്ട് ഉറപ്പിച്ച് ജീവിച്ചു അദ്ദേഹം. അപ്രകാരം രാജാവ് കാലം മുന്നോട്ട് പോകുന്ന സമയത്ത്, അതാ രാജാവിന് അനവധി കുട്ടികളുണ്ടാവുന്നു, പിന്നീട് ആ കുട്ടികളെയൊക്കെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ആ കുട്ടികളെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാജാവ് അനവധി ഒരു വശത്ത് കുടുംബജീവിതം നയിക്കുമ്പോഴും അനവധി അനവധി ആചാര അനുഷ്ഠാനങ്ങളിൽ നിബദ്ധമായിരിക്കുന്ന പശുക്കളെ കൊല്ലുന്ന, നേരത്തെ പറഞ്ഞല്ലോ പശു എന്ന് വന്നാൽ ആടുകളെ കൊല്ലുന്ന അനവധി യാഗങ്ങൾ രാജാവ് ചെയ്തു എന്ന് പറയാണ്. അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ആസസാദ സവൈക്കാലോ യോ പ്രിയ പ്രിയയോഷിതം, രാജാവ് അറിയുന്നില്ല കാലം ഇങ്ങനെ വരുന്നത് എന്ന്. അങ്ങനെ ഇരിക്കെ രാജാവിന് ദുരന്തം വരാൻ തുടങ്ങി. എന്താ ദുരന്തം? ആദ്യത്തെ ദുരന്തം വരുന്നത് ചണ്ഡവേഗൈരിഖ്യാതോ ഗന്ധർവാധിപതി ഗന്ധർവാദസ്യ ബലിന ഷഷ്ട്യോത്തരശതത്രയം. ആ കാലഘട്ടത്തിൽ ഒരു രാജാവായിരുന്നു, ഗന്ധർവാധിപനായ രാജാവായിരുന്നു ചണ്ഡവേഗൻ. ആരാണ്? ഈ പേരുകളൊക്കെ ഓർത്ത് വയ്ക്കണേ, കാരണം ഇനി നമുക്ക് ആവശ്യമുണ്ട്, ഈ കഥയൊക്കെ നമ്മൾ വേറെ രീതിയിൽ പറയും. അപ്പൊ ചണ്ഡവേഗൻ എന്നുള്ളൊരു രാജാവ്, ഗന്ധർവാധിപതിയ രാജാവ്, അദ്ദേഹത്തിന് ഷഷ്ട്യുത്തര ശതത്രയം 360 സൈന്യങ്ങളുണ്ടായിരുന്നു. അവരുമായിട്ട് അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹമാണെങ്കിലോ എങ്ങനെയുള്ളവരാണ് ഈ സൈന്യങ്ങൾ? ആ സൈന്യങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. എങ്ങനെയാണത്രേ? പകുതി പേര് ആണുങ്ങളും പകുതി പെണ്ണുങ്ങളാണ്, പകുതി കറുത്തവരും പകുതി വെളുത്തവരൊക്കെയാണ്. ഇപ്രകാരം തചണ്ഡവേഗാനുജരാ പുരഞ്ജന പുരം യഥാ ഹർത്തുമാരേഭിരേതത്ര പ്രത്യുഷേതൽപ്പജാഗര. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ പുരഞ്ജനന്റെ കൊട്ടാരം ആക്രമിക്കാൻ തുടങ്ങി. ആര്? ചണ്ഡവേഗനും ചണ്ഡവേഗനുടെ സൈന്യവും. അങ്ങനെ ഒരു വശത്ത് അങ്ങനെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോ രാജാവ് ഇതെല്ലാം കണ്ട് ക്ഷീയമാണേ സുസംബന്ധേ ഏകസ്മിൻ ബഹുരയുധ ചിന്താംബരം ജഗാമാത്ത സരാഷ്ടപ്പുഴപാന്തവ. രാജാവിന് മനസ്സിലായി ക്ഷീണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു വശത്ത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാജാവ് തളരാൻ തുടങ്ങി, അനവധി ചിന്തകളെ കൊണ്ട് മനസ്സ് അസ്വസ്ഥമാവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ സയേവ പുര്യാ മധു പഞ്ചാലേഷു സഭാഷതേ ഉപനീതം ബലിം ഘൃണ്ണൻ സ്ത്രീജിതോ നാവിതൽ ഭയം. എങ്കിലും ആ ഭാര്യയോടും മക്കളോടൊക്കെ ചേർന്നുള്ള ജീവിതത്തിൽ, തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ദുരന്തം വന്നാലും അതിലൊന്നും മനസ്സ് അദ്ദേഹത്തിന് പോവാതെ അങ്ങനെ പിടിച്ചു നിർത്തി അദ്ദേഹം. അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു ദുരന്തം കൂടി വന്നു. ഇതൊരു ദുരന്തം ചണ്ഡവേഗന്റെ അടുത്ത് നിന്ന്. അടുത്ത ദുരന്തം ആരാണ്? കാലസ്യ ദുഹിതാകാശിൽ കാലനൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു മകള്, അവളുടെ വകയായിട്ട് അടുത്ത ദുരന്തം. അപ്പൊ കാലൻ എന്നൊരു മകളുണ്ടായിരുന്നു, ആ മകളെ ഒരാളും കല്യാണം കഴിക്കാൻ തയ്യാറാവില്ല. കാരണം എന്താന്ന് വെച്ചാൽ അമ്മായിയപ്പന്റെ ജോലി കേമായിട്ടുള്ള ജോലിയാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലാ വർക്ക് ചെയ്യണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും അപകടം ഉണ്ടാക്കിയാൽ മരുമകൻ പിന്നീട് ഫ്രൈയിലാവും. അതുകൊണ്ട് ഒരാളും കല്യാണം കഴിക്കാൻ തയ്യാറായില്ല. ഒരു ദിവസം മകൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഭാരത് മാട്രിമോണിയോ നെറ്റും കിറ്റും ഒക്കെ നോക്കി, മാലയോഗം ഒക്കെ നോക്കി, എന്തിലും നോക്കിയിട്ട് എൻ്റെ പ്രപ്പോസൽ ശരിയാവണില്ല, ഇനി അച്ഛൻ നിർത്തിക്കോളൂ, ഞാൻ നോക്കിക്കോളാം. അതെങ്ങനെയാ മോളെ നീ നോക്കണത്? അവളൊരു മാലയൊക്കെ കെട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താവോ ഉദ്ദേശ്യം? ആരെയാണോ ഞാൻ കാണുന്നത് അവരെ ഞാൻ കെട്ടിക്കോളാമെന്ന്. നല്ല ഏർപ്പാടല്ലേ, പണ്ടത്തെ സ്വയംവരം പോലെ. അങ്ങനെ അവൾ നിശ്ചയിച്ചിട്ട് അവിടെ നിറങ്ങുകയാണ്. എന്നിട്ട് അവളെ എത്തുന്നത് എവിടെയാണ്? കാര്യം അടമാനസ ബ്രഹ്മലോക മഹിംഗതം വവ്രേ ബൃഹൽഭൃതം മാം തൂ ജാനതീ കാമമോഹിത. നാരദ മഹർഷി പറയാണ്, എൻ്റെ ഒരു കഷ്ടകാലം നോക്കൂ, ഞാൻ ആ വഴിക്ക് വരികയായിരുന്നു. നാരദരെ, ഞാനാണെങ്കിൽ കല്യാണം കഴിക്കില്ല എന്നുള്ള വ്രതം എടുത്തിട്ട് വരികയാണ്. ഇവളുണ്ട് മാലയും കൊണ്ട് എൻ്റെ നേരെ ഓടി വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇവളോട് എന്തിൻ്റെ പുറപ്പാടാണ് നീ കാണിക്കുന്നത്? അപ്പൊ അവള് പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു വ്രതം എടുത്തിട്ടുണ്ട്. ഏത് വ്രതം? കാണുന്നവനെ കെട്ടുന്നുള്ള വ്രതം. നാരദ മഹർഷി പറഞ്ഞു, അരുതരുതരുത്, എന്നെ കെട്ടരുത്. മയി സംരംഭ്യ വിപുലം ആശാപം സുദുസ്സഹം സാധുമർഹസി നൈകത്ര മല്യാഞ്ചാ വിമുഖോ മുനി. ഞാൻ ആ കുട്ടിയെ അവിടുന്ന് പറഞ്ഞയച്ചു. എങ്ങോട്ട്? ഋഷഭം യവനാനം തം ഋണേവി രക്ഷിതം പതിം സങ്കല്പത്വ ഭൂതാനം കൃതക്കിലേ നരിഷ്യതി. അവൾ നാരദരെ ശപിച്ചു എന്നാണ്.
അങ്ങ് ഒരിടത്തും സ്ഥിരമാവാതെ പോട്ടേന്ന്. അങ്ങനെ ഒരു ശാപം നാരദർക്ക് ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ദക്ഷന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് അടുത്ത ആറാമത്തെ സ്കന്ധത്തിൽ കഥ പറയും. സ്ഥാതുമരിഹതി നൈകത്ര, ഒരു സ്ഥലത്തും അങ്ങ് ഉറയ്ക്കാതിരിക്കട്ടെ എന്നൊക്കെ അവൾ ശപിച്ചു എന്നാണ്. ഏതായാലും അവിടുന്ന് പറഞ്ഞേക്കാണ് യവനേശ്വരം, ആരുടെത്തേക്കാണ്? യവനൻ എന്ന് പറയുന്ന ആളടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു അങ്ങ് അവൾ പോയി, നീ പൊയ്ക്കോളൂ, അവിടെ ചെന്നിട്ട് അയാളെ കെട്ടിക്കോളൂ എന്ന്. ആ സമയത്തോ പാവം യവനൻ സന്ധ്യാവന്ദനം എന്തോ ആയിട്ട് ധ്യാനനിരതനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇയാളുടെ കഴുത്തിൽ കൊണ്ട് മാലട്ടു ഇവള്. അപ്പൊ യവനൻ ചോദിച്ചു, കണ്ണു തുറന്നു, ശംഖചക്ര കഥാധാരിയായിട്ട് ഭഗവാൻ വന്നു എന്നൊക്കെയാണ് വിചാരിച്ചത്. ചോദിച്ചു, നീ ആരാന്ന്? ഞാൻ അങ്ങയുടെ മിസ്സിസ്. മിസ്സിസ്? എൻ്റെ മിസ്സിസോ? ഞാൻ കല്യാണം കഴിച്ച് വേറൊരു ഭാര്യയൊക്കെ ഉള്ള ആളാണ്, നീ എന്തിനാ എൻ്റെ കഴുത്തിൽ മാലിട്ടത്? എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടെന്ന്. ആരാ നിന്റെ അച്ഛൻ? കാലൻ. പിന്നെ ഒരക്ഷരം ഉണ്ടിയില്ല. പറഞ്ഞു, ദേവി വിചാരിച്ച് നീ എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ ഒരു അനുജുണ്ട്, അവനെ നിനക്ക് എന്തുകൊണ്ടും പറ്റും. അതോ ഭജദ്വമാം ഭജസ്വമാം ഭദ്രജയന്തി ഭജന്തിം മേ ദയാം കുരു ഏതാവൻ പൗരുഷോധർമ്മോ യഥാർത്ഥാനനുകമ്പതേ പ്രജ്വാരോയം മമ ഭ്രാതാത്വം ചമേ ഭഗിനീ ഭവ ചരാമുപാപ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനിക. എനിക്കൊരു സഹോദരനുണ്ട്, അവന്റെ പേര് പ്രജ്വാരൻ എന്നാണ്. പ്രജ്വാരൻ എന്താ അവന്റെ പേര്? പ്രജ്വാരൻ. അവനെ നിനക്ക് എന്തുകൊണ്ടും അനുയോജ്യമാവും, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവാം, നമുക്ക് സൈന്യങ്ങളുമായിട്ട് നിന്റെ കൂടെ ഞാനും ഉണ്ടാവാം. ഇവര് മൂന്ന് പേരും ചേർന്ന് സൈന്യവും ചേർന്നത് സൈനിക ഭയനാം നോയേ പരിഹിഷ്മൻ ദിഷ്ടകാരിണ പ്രജ്വാരകാലകന്യാഭ്യം വിജയരുൾ അവനീമിമം. ഇവര് മൂന്ന് പേരും സൈന്യങ്ങളുമായിട്ട് അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അവള് പറഞ്ഞു കൊടുക്കുകയാണേ, അവളുടെ ഒരു ബുദ്ധി നോക്കണം. വന്ന പാർട്ടി ഏതായാലും നല്ല പാർട്ടിയാ. എന്താണ്? ഏകദാദുരബസ പുരഞ്ജനപുരി നൃപ ഋതുദുർഭൗമഭോഗ്യാഢ്യം ജരൽ പന്നകപാലിതം. നമ്മൾ എന്തിനാ അങ്ങനെ അലഞ്ഞിരുന്ന് നടക്കുന്നത്? നമുക്ക് നല്ലൊരു കൊട്ടാരത്തിൽ പോയി താമസിച്ചൂടെ. ആര് പറഞ്ഞു കൊടുക്കുകയാണ്? കാലന്റെ മുകളിൽ നല്ല വീട്ടിന്നാ വന്നത്. അപ്പൊ നീ ഇപ്പൊ എവിടെ പോവും? പുരഞ്ജനന്റെ കൊട്ടാരം നമുക്ക് പോയി ആക്രമിച്ച് നമ്മുടേതാക്കണം, അവിടെ പോയി താമസിക്കണം. എന്നിട്ട് അവളുടെ നേതൃത്വത്തില് പുരഞ്ജനപുരി ആക്രമിക്കാൻ അവരും പോയി. ഇവിടെയാണെങ്കിലോ തയോപുജ്യമാനാനം വൈ യവനാ സർവദോഷിതം ഭാവി പ്രവിശ്വസുദശം പ്രാർത്ഥയൻ സകലം പുനിം തസ്യാം പ്രബീഢ്യമാനായം അഭിമാനി പുരഞ്ജന അവാപോർവിതാം സ്ഥാപൻ കുടുംബീ മമതാകുല. ഭാര്യയോടുള്ള അമിതമായ ആസക്തി, ഭാര്യയെക്കുറിച്ചുള്ള വിചാരം, കുടുംബത്തെക്കുറിച്ചുള്ള വിചാരം, ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സമയത്ത് മറുവശത്ത് കൊട്ടാരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, തന്റെ എല്ലാ സമ്പത്തും സമൃദ്ധിയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കന്യാഭൂഢോ നഷ്ടശ്രീ കൃപണോ വിഷയാത്മക നഷ്ടപ്രജ്ഞോ ഹിതൈശ്വര്യോ ഗന്ധർവയവന ബലാൽ. ഗന്ധർവന്റെ ഭാഗത്തുനിന്ന് ഒരു ഭാഗം, ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ ചണ്ടവേകൻ, യവൻ എന്ന് പറഞ്ഞാൽ കാലപുത്രിയും ഇവരൊക്കെ കൂടി ചേർന്ന്, ഇതിന്റെ ഇടയ്ക്ക് എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ട് ഇദ്ദേഹമാണെങ്കിലോ മനസ്സ് മുഴുവൻ ഭയം കൊണ്ടും കാമം കൊണ്ടും നിറഞ്ഞ് ഭയനാമനോഗ്രജാഭ്രാത പ്രജ്വാര പ്രത്യുപസ്ഥിത യഥാഹതാംബുരിം ക്രിസ്താം ഭ്രാതുപ്രിയതികീശയം. അങ്ങനെ പ്രജ്വാരൻ എല്ലാം കൂടി ചേർന്ന് ആ കൊട്ടാരം അങ്ങോട്ട് തകർത്തപ്പോ അവിടെ വെച്ച് അതാ അവിടുന്ന് ഓരോരുത്തർ പോവുകയാണ്. നശേകേ സോവിതും തത്ര പുരക്രശോരുവേപതോ ഗന്ധുമൈച്ചതോ വൃക്ഷകോടരാദിവസാനലാൽ. എപ്രകാരമാണ് ഒരു മരത്തിന് തീപിടിച്ചാൽ അതിന്റെ പൊത്തിൽ നിന്ന് പാമ്പുകൾ അഴിഞ്ഞു പോകുന്നത്, അതേപോലെ ഈ കൊട്ടാരത്തിന് അപകടം വന്നപ്പോ ഒരു പാർട്ടി അഴിഞ്ഞുപോയി. ആര്? അവിടുന്ന് പാമ്പ് അഴിഞ്ഞുപോയി. പിന്നീട് അവിടുന്ന് 11 ഭടന്മാരുണ്ടല്ലോ, അവരും അവിടുന്ന് സ്ഥലം വിട്ടു. ഈ ഇവിടാണെങ്കിലോ ഞാൻ പോയാൽ എന്റെ ഭാര്യയെ ആര് നോക്കും? എന്റെ ഭാര്യയെക്കുറിച്ചുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങോട്ട് കടന്നു വന്ന് അവസാനം തം യജ്ഞവശോനേന സത്യത്തായേ ദയാലുന കുടാരേ ചിച്ചിതു ക്രുദ്ധാ സ്മരന്തോമിവ സസ്യതൽ. പിന്നീട് അനവധി യാഗങ്ങൾ ചെയ്തിരുന്നല്ലോ, ആ യാഗങ്ങൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആ പിന്നീട് ഭാര്യയെ ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ആ യജ്ഞങ്ങൾ ചെയ്തതിന് ആ പശുക്കളെ കൊന്നതിന് ആ പശുക്കളുടെ പീഡയും അനുഭവിച്ച് അനന്തവാരേതമസി മഗ്നോ നഷ്ടസ്മൃതി സമാം ശാശ്വതീരനുഭൂയാർത്ഥ്യം പ്രമഥാ സംഘദൂഷിത. അങ്ങനെ കുറെ കാലം ചുറ്റിത്തിരിഞ്ഞ് എവിടെയോ ചെയ്ത ചില സുഹൃതങ്ങളെ കൊണ്ട് വിദർഭസ്യ രാജാ സിംഹസ്യ വേഷ്മനി വിദർഭ രാജാവിന്റെ മകളായി തീർന്നു. അപ്പം പുരഞ്ജനൻ ഇപ്പൊ ആരായി തീർന്നു? വിദർഭ രാജാവിന്റെ മകളായി തീർന്നു. അതെന്താ പെണ്ണായി തീരാൻ കാരണം?
നേരത്തെ മരിക്കുന്ന സമയത്ത് ഭാര്യയെ തന്നെ സ്മരിച്ച് സ്മരിച്ച് ഈ മനസ്സ് ആരെക്കുറിച്ച് ചിന്തിക്കും? ഒരു ഭാര്യയുടെ രൂപം, അതായത് ഒരു സ്ത്രീ രൂപം സ്മരിച്ചു. ഒരു സ്ത്രീയുടെ സ്ത്രീയിൽ നിന്ന് കിട്ടുന്ന സുഖത്തെക്കുറിച്ച് ചിന്തിക്കുക, കാരണം ആ സ്ത്രീ ശരീരത്തോട് മനസ്സിനൊരു ആസക്തി വരും. ഏതൊരു സാധനത്തോടാണോ വസ്തുവിനോടാണോ വ്യക്തിയോടാണോ മനസ്സിന് ആസക്തിയുള്ളത്, ആ ചിത്രമെടുക്കും ആര്? മനസ്സ്. മനസ്സിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. മനസ്സിന് ഏതിനോടാണോ ഒരു ഇഷ്ടമുള്ളത്, ആ ഇഷ്ടമുള്ളതിൻ്റെ രൂപം ആ മനസ്സെടുത്തിരിക്കും. അങ്ങനെ ആ മനസ്സ് ആ രൂപമെടുത്തിട്ട് ആ രൂപത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ശരീരത്തിൽ നിന്നും പോകുന്നതെങ്കിൽ നമ്മൾ ഓൾറെഡി എന്തുണ്ടാക്കി കഴിഞ്ഞു? ഒരു വീടുണ്ടാക്കുന്നതിന് മുമ്പ്, സാധാരണ നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു സ്കെച്ച് ഉണ്ടാക്കുമല്ലോ, പ്ലാൻ ഉണ്ടാക്കുമല്ലോ. അതുപോലെ നമ്മുടെ മനസ്സ് ഒരു ശരീരം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഏത് ശരീരവും ഒരു മനസ്സാകുന്ന പ്ലാനിൻ്റെ റിഫ്ലക്ഷനാണ്. നിങ്ങൾ വിചാരിക്കരുത് നേരത്തെ നിങ്ങളുടെ ശരീരം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഈ ശരീരം നേരത്തെ എവിടെ ഉണ്ടായിരുന്നു? ഒരു സീഡ് രൂപത്തിലുണ്ടായിരുന്നു. നമ്മളൊരു ആൽവൃക്ഷത്തിൻ്റെ, ഒരു വലിയൊരു ആൽവൃക്ഷത്തിൻ്റെ വിശാലത മുഴുവൻ ചെറിയൊരു കടുകുമണിയേക്കാളും ചെറിയൊരു ആൽവൃത്തിൻ്റെ ആൽവൃക്ഷത്തിൻ്റെ വിത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊന്ന് നമ്മൾ വിശാലതയിൽ കാണുന്നുണ്ടോ അത് നേരത്തെ അതിൻ്റെ സൂക്ഷ്മതയിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പം എല്ലാം നേരത്തെ സൂക്ഷ്മതയിൽ നിന്ന് വികസിക്കുന്നതാണ്. അതുകൊണ്ട് ഭാരതീയ സൃഷ്ടി സങ്കല്പം എന്ന് പറയുന്നത് ഇല്ലായ്മയിൽ നിന്ന് വന്നതല്ല, ഉള്ളത് വികസിച്ചതാണ്. നേരത്തെ സൂക്ഷ്മമായിരുന്നത് സ്ഥൂലമായി മാനിഫെസ്റ്റ് ചെയ്താണ്. അതുകൊണ്ട് അതിന് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്, മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രകടനം എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്നതെല്ലാം എൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായി വിത്ത് രൂപത്തിലുണ്ട്, അതെല്ലാം എന്നിൽ നിന്ന് പ്രകടമാവുകയാണ്, ഒന്നും പുറമേ നിന്ന് വരുന്നതല്ല. നേരത്തെ അതെല്ലാം എന്നിൽ സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. ഇപ്പൊ സ്റ്റോർ ചെയ്ത സാധനങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്നോട് ഗുജറാത്തി ഭാഷ പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അതെന്നിൽ എന്നിൽ സ്റ്റോർ ചെയ്യപ്പെട്ടില്ല. എന്ത് എന്നിൽ സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, എന്ത് നിങ്ങളിൽ സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് പാട്ടുപാടാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടോ, അതേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഏത് നമുക്ക് പ്രകടിപ്പിക്കണമെങ്കിൽ അത് നേരത്തെ ഉണ്ടായിരിക്കണം, ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ, ഇല്ലാത്തതിൽ നിന്നൊരിക്കലും ഉണ്ടാവുകയില്ല. അപ്പം ഇന്ന് നമ്മുടെ ശരീരം ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം, ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് നമ്മുടെ ശരീരം ഉണ്ട്, അതുണ്ട് എങ്കിൽ അത് നേരത്തെ എവിടെ ഉണ്ടായിരുന്നു? ഒരു സൂക്ഷ്മ രൂപത്തിൽ അല്ലെങ്കിൽ സീഡിൻ്റെ രൂപത്തിൽ ഉണ്ടായിരുന്നു. ഇനിയും നിങ്ങൾക്കൊരു ശരീരം വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടെ വെച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ശരീരം വിട്ടു പോകുമ്പം വീണ്ടും അതേ ശരീരങ്ങളെടുത്ത് നമ്മൾ വരണം. ഇവിടെ പുരഞ്ജനൻ ആരുടെ ശരീരം ചിന്തിച്ചു? ഭാര്യയുടെ ശരീരം ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ ആ ഭാര്യയുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളോടുള്ള ആസക്തി കൊണ്ട് ആ ശരീരത്തോടൊരു അടുപ്പം വന്ന് അത്തരത്തിലുള്ള ചിന്തകൾ വന്നപ്പോൾ ആ ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ ആ ഒരു സ്ത്രീ രൂപത്തെ എടുത്തു, കാരണം ആ സ്ത്രീ രൂപം എടുത്തുകൊണ്ട് ശരീരം വിടുക, കാരണം ഇപ്പോൾ ആരുടെ മകളായി? വിദർഭ രാജാവിൻ്റെ മകളായി, വൈദർഭിയായി തീർന്നു. അങ്ങനെ ആ കുട്ടി വളർന്ന് വികസിച്ച് വലുതായി കല്യാണമൊക്കെ കഴിക്കേണ്ട പ്രായമായപ്പോ ഉപയേമേ വീര്യവണം വൈദർഭ്യം മലയധ്വജ യുധീനർജിത്യ രാജന്യൻ പാണ്ഡ്യ പരപുരഞ്ജയ. അദ്ദേഹം മലയധ്വജൻ എന്ന് പറയുന്ന രാജാവിന് കല്യാണം കഴിച്ചു കൊടുത്തു. അവരിൽ കുട്ടികളൊക്കെ ഉണ്ടായി. അപ്പൊ ഇവിടെയും കല്യാണം കഴിഞ്ഞു. നേരത്തെ ആണായിട്ട് പെണ്ണിനെ കല്യാണം കഴിച്ചു, ഇപ്പൊ പെണ്ണായി ആണിനെ കല്യാണം കഴിച്ചു. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം കാണിച്ചു തരികയാണ് നമുക്ക്. എന്നിട്ടോ അവിടെ വെച്ചിട്ട് രാജാവിന്റെ കൂടെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചതിന് ശേഷം ആ മലയധ്വജൻ ഒരു വിവേകിയായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി ഇത്രയൊക്കെ ഈ ശരീരങ്ങളിൽ നിന്നൊക്കെ സുഖം കിട്ടുള്ളൂ, രാജ്യത്തിൽ നിന്ന് സുഖം കിട്ടുള്ളൂ, ഇതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള സുഖം നമ്മുടെ മനസ്സിനെ തന്നിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലേക്ക് ഉയർത്തി അതിലേക്ക് ലയിപ്പിക്കാൻ സാധിച്ചാൽ കിട്ടുമെന്നറിയുന്ന മഹാരാജാവ് വിഭജ്യ തനയേ ഭീഷ്മം രാജശ്രീ മലയധ്വജ ആരരാ ആരിരാതയേഷു കൃഷ്ണം സകാമ കുലാചലം. തന്റെ രാജ്യം മുഴുവൻ മക്കൾക്ക് വിഭജിച്ചു കൊടുത്തുകൊണ്ട് കുലാചലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം മലയപർവ്വതത്തിലേക്ക് അദ്ദേഹം തപസ്സിന് വേണ്ടി പോയി. അദ്ദേഹം പോയപ്പോ ഹിത്വാ ഗൃഹാൻ സുതാൻ ഭോഗാൻ ആരൊക്കെ വിട്ടു? ഹിത്വാ വിട്ടു, ആരൊക്കെ? ഗൃഹാൻ വീട് വിട്ടു, സുധാൻ ഇവരൊക്കെ വിട്ടുകൊണ്ട്. എന്നാൽ ആരെ വിട്ടില്ല? പാലുപോലെ വൈദർഭിയും കൂടെ കൂടി രാജാവിന്റെ കൂടെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അവിടെ ചെന്ന് രാജാവാണെങ്കിലോ കന്ദാഷ്ടിഭിരേമൂലഫലൈ പുഷ്പർണേ പ്രണോധകൈ വർത്തമാന സനേകാത്ര കർശനം തവ ആസ്തിത. തന്റെ ശരീരത്തെ തപസ്സിലേക്ക് നയിപ്പിച്ചു. എന്താണോ അവിടുന്ന് കിട്ടുന്നത് ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് അദ്ദേഹം ശരീരത്തെ നിലനിർത്തി. ക്രമേണ ക്രമേണ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് ശീത ഉഷ്ണവാദ വർഷാണി ക്ഷുപ്പിഭാസേ പ്രിയാ പ്രിയേ സുഖ ദുഃഖേ ഇതി ദ്വന്ദ്വാനി അജയൽ സമദർശന. എവിടെ എത്തിച്ചു? സുഖത്തിലും ദുഃഖത്തിലും എല്ലാറ്റിലും അദ്ദേഹത്തിന്റെ മനസ്സിനെ സമബുദ്ധിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇതാണ്, രണ്ടു തരം ഭക്തന്മാരാണുള്ളത്. ഒന്ന് ഭഗവാനെ കണ്ണുകൊണ്ട് കാണുന്ന ഭക്തന്മാരും രണ്ട് ഭഗവാനിലേക്ക് ലയിക്കുന്ന ഭക്തന്മാരും. ഭഗവാനിലേക്ക് ലയിക്കുന്ന ഭക്തന്മാരാവണമെങ്കിൽ അവരുടെ മനസ്സെങ്ങനെയുള്ളതാവണം? ഭഗവത്ഗീതയിലെ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകം, ആരാണോ മനസ്സിനെ സമബുദ്ധിയിലേക്ക് സർവത്ര സമദർശന സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി, അവരെന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള യോഗ്യത മനസ്സിലുണ്ടാവണം എന്നുണ്ടെങ്കിൽ ആ മനസ്സ് എങ്ങനെയുള്ളതാവണം? അത് മറന്നുപോകരുത്. അത് നമ്മുടെ ഒരു അടിസ്ഥാന യോഗ്യതയാണ്. മനസ്സിലായില്ലേ? ഈ യോഗ്യത ഇല്ലാത്തവർക്കൊന്നും എവിടെ എത്താൻ പറ്റില്ല, ഭഗവാനിലേക്ക് ചേരാൻ പറ്റില്ല. ഭഗവാനെ കാണാൻ സാധിക്കും കണ്ണുകൊണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സങ്കല്പത്തിലുള്ള ശംഖചക്ര കഥാരൂപത്തെയൊക്കെ നിങ്ങൾക്ക് സങ്കല്പിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ അത് ഫൈനലാണെന്ന് ധരിക്കരുത്. അതല്ല ഫൈനൽ. ഫൈനൽ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് പരിപൂർണമായി ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിക്കണം. പ്രവിലീയത, ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്നിലേക്ക് തിരിയുന്ന മനസ്സ്, എന്നിലേക്ക് പ്രകർഷേണ വിലീയത, എന്നിലേക്ക് ലയിക്കും. ഏതുപോലെ? എപ്രകാരമാണോ ഒരു പുഴ കടലിലേക്ക് ലയിക്കുന്നത്, എപ്രകാരമാണോ ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് ലയിക്കുന്നത്, എപ്രകാരമാണോ സൂര്യന്റെ കിരണം, സൂര്യൻ വൈകുന്നേരമാകുമ്പോൾ തിരിച്ച്, ഇതൊരു ഉദാഹരണം മാത്രമാണേ, വന്നിരിക്കുന്ന കിരണങ്ങളെല്ലാം സൂര്യനിലേക്ക് തിരിച്ചു പോകുന്നത്, ഇതുപോലെ ഈ മനസ്സ് എവിടെ നിന്ന് വന്നുവോ ആ ഭഗവാനിലേക്ക് തിരിച്ച് ലയനം പ്രാപിക്കണം.